ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 4-ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കർമ്മം, വികർമ്മം, അകർമ്മം, ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അങ്ങനെ ശരിയായ ആ കർമ്മങ്ങളെ വേർതിരിച്ചറിയുന്ന ആ ശരിയായിട്ട് അറിവുള്ള ഒരാളാണ് ബുദ്ധിമാൻ, സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ സ്ഥിതപ്രജ്ഞന്റെ മാനസിക നിലയെ കുറിച്ചിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അത് തുടരുകയാണ്. സ്ഥിതപ്രജ്ഞന് ശരീരം നിലനിർത്തുക എന്നുള്ളത് പോലും ഒരു പ്രശ്നമല്ല. പ്രകൃതിയാണ് ശരീരം നിലനിർത്തുന്നത് അല്ലെ. അപ്പൊ ഒന്നുമേ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രയാസവും ഇല്ല അല്ലെ. സുഖമാണോ ദുഃഖമാണോ എന്നുള്ള ചിന്തയൊന്നും തന്നെ അങ്ങനെയുള്ള ആൾക്ക് ഉണ്ടാവില്ല. എപ്പോഴും എവിടെയും ഭഗവാനെ ദർശിക്കുകയാണ് ഒരേ ഒരു അവസ്ഥ. അതാണ് യോഗിയുടെ ആ സമചിത്തത എന്നുള്ള ആ മനോനില. നിരാഗ്രഹിയായിരിക്കും അങ്ങനെയുള്ള ആള്. അതുകൊണ്ട് തന്നെ അയാളുടെ ഇന്ദ്രിയങ്ങള് അടക്കമുള്ളതായിരിക്കും, വശത്തായിട്ടുണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലെ. അപ്പോ ഒന്നിലും എന്താണ് നമുക്ക് ലഭിച്ചത് അതിൽ സന്തുഷ്ടനാവുക അല്ലെ. അതല്ലാതെ ഒന്നിലും ആഗ്രഹമില്ല. അങ്ങനെ ഇനി കർമ്മം ചെയ്താലും വാസനാബദ്ധനാകാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെയാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. 23-ാമത്തെ ശ്ലോകം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഇപ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒന്നും ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തില് പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവര് എന്ന് വെച്ചാൽ ഒരു സ്ഥിതപ്രജ്ഞൻ, യോഗി, ഭക്തൻ എന്നൊക്കെ പറയാം. അവരുടെ കർമ്മങ്ങള് ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അവരുടെ കർമ്മങ്ങളൊന്നും ഭൗതിക തലത്തിലുള്ളതല്ല, ഒക്കെ ആധ്യാത്മിക തലത്തിലുള്ളതാണ് അല്ലെ. ദിവ്യജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ കൂടുതൽ, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ദിവ്യജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അദ്ദേഹം എന്ത് ചെയ്യുമ്പോഴും മനസ്സെവിടെയാണ്? ഭഗവാനിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഭഗവാനായിക്കൊണ്ടുള്ള പൂജ യജ്ഞമാണ്. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും
അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പോ അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളോ അതും അതീന്ദ്രിയതയിലാണ് ലയിക്കുന്നത്. അതുകൊണ്ട് ഭൗതികമായിട്ട് പാപപുണ്യ ഫലങ്ങള് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ മുക്തനായിരിക്കും അങ്ങനെയുള്ള ഒരു യോഗി. ഇപ്പൊ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങള് കാര്യങ്ങളാ പറയണത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ എൻ്റെ എന്നൊക്കെയുള്ള അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തനാവും അങ്ങനെയുള്ള ഒരാള്. ഈ ലോകത്തിലെ എല്ലാം എന്റേത് എന്ന് കുറച്ച് പേര് എൻ്റെ സ്വന്തം, മറ്റുള്ളവരൊക്കെ വേറെ ആൾക്കാര്, ബാക്കിയെല്ലാം അന്യര് എന്നുള്ള ചിന്തയൊന്നും ആ ജ്ഞാനിക്ക് ഉണ്ടാവില്ല അല്ലേ. അപ്പോ ജ്ഞാനിയുടെ ആ സഞ്ചിത കർമ്മം അതുപോലും ലോക സംഗ്രഹത്തിനായിട്ടായിരിക്കും, ഒട്ടും ഫലം ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഭൗതികൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അല്ലേ. ഓ ഭക്തൻ എന്തുകൊണ്ടാ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്? തനിക്കിത് ചെയ്യാതിരിക്കാനാവില്ല എന്ന ഭാവന, അങ്ങനെയാണ് അത് ചെയ്യുന്നത് അല്ലേ. ശരീരം നിലനിർത്തണമെങ്കിൽ പോലും നമ്മൾ കർമ്മം ചെയ്യണം. ആ ബ്രഹ്മാവസ്ഥയില് അദ്ദേഹം അത് മനസ്സിലാക്കുന്നു. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം നേടിയ ആളെ കുറിച്ച് ദിവ്യജ്ഞാനം ആണ് അതീന്ദ്രിയ ജ്ഞാനം. ഇപ്പൊ ബ്രഹ്മയജ്ഞം, ജ്ഞാനി ചെയ്യുന്ന കർമ്മം അതുപോലും ഒരു യജ്ഞമാണ് എന്ന് പറയാണ്, ഭഗവത് ആരാധനയാണ് എന്ന് പറയാണ്. 24-ാമത്തെ ശ്ലോകം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. ഇപ്പൊ കൃഷ്ണാവബോധത്തിലെത്തിയ ഒരു ഭക്തൻ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായിട്ട് സ്വാത്മാർപ്പണം ചെയ്ത ആളാണ് അല്ലെ. ഭഗവാനില് ശരണാഗതി നേടിയ ആളാണ്. അതുകൊണ്ട് തന്നെ നിശ്ചയമായും ആത്മീയ ലോകങ്ങളില് എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. അപ്പോ അങ്ങനെ ഉള്ള സമയത്ത് യജ്ഞത്തിന്റെ അഗ്നി ഉണ്ടാവും, അതിലർപ്പിക്കുന്ന ഹവിസ് ഉണ്ടാവും, രണ്ടും ആത്മീയ സ്വഭാവമുള്ളത് തന്നെയാണ്. അങ്ങനെ അപ്പൊ മനസ്സിനെ ബ്രഹ്മഭാവനയിൽ സമാധിസ്ഥമാക്കുക എന്ന് പറഞ്ഞാല് ഭാവന കൊണ്ട് അല്ലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇപ്പൊ സങ്കല്പം എന്ന് പറഞ്ഞാല് വലിയ ശക്തിയാണ് സങ്കല്പങ്ങൾക്കൊക്കെ. ഭഗവാന്റെ സങ്കല്പമാണ് ഈ പ്രപഞ്ചം തന്നെ. ഇപ്പൊ സങ്കല്പത്തിന് വളരെ വളരെ ശക്തികളൊക്കെ ഉണ്ട്. ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങള് യജ്ഞം ആണ്. അപ്പോ ദേവയജ്ഞം അല്ലെ, ദേവനായിക്കൊണ്ട് ഭഗവാനായിക്കൊണ്ടുള്ള യജ്ഞം, ഭഗവത് ആരാധനയായിട്ട് ചെയ്യുന്ന കർമ്മങ്ങള് അതൊക്കെ യജ്ഞമാണ്. അങ്ങനെ ആത്മീയ പുരോഗതിക്കായിട്ട് ഒരാൾ ശ്രമിക്കണം എന്നാണ്. ക്ഷീരോത്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായി തീരുന്നു. നമ്മളിപ്പോ പേട, പാലുകൊണ്ട് ഉണ്ടാക്കിയ പേട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിന് സുഖം ഉണ്ടാവില്ല. പിന്നെ നമ്മള് തൈര് ഔഷധമായിട്ട് അത് മോര് കാച്ചിയൊക്കെ കുടിക്കും, അപ്പൊ വയറ് ശരിയാവും. അങ്ങനെ പാലിന്റെ തന്നെ ഉൽപ്പന്നം കൊണ്ട് അത് ഔഷധമായിട്ട് ഉപയോഗിക്കണം. അതുപോലെ ഇവിടെ എന്താ പറയണേ, ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരാത്മാവിന് ഇവിടെ ഗീത സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ കൃഷ്ണാവബോധമാണ് പ്രത്യൗഷധം. നമ്മൾ ഈ ഭൗതികതയില്, ഈ പ്രാപഞ്ചികതയിൽ ഇങ്ങനെ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുക അല്ലേ. ഓരോ വിഷയ സുഖങ്ങളുടെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് അവര് സുഖം തരും, ആ സംഗതി എനിക്ക് സുഖം തരും എന്നൊക്കെ പറഞ്ഞു ഓരോന്നിന്റെ പിന്നാലെ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ് ഓടി നടന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഔഷധം എന്താ? കൃഷ്ണാവബോധം അല്ലെ, ഭഗവാനിലുള്ള ഭക്തി, ഭക്തിയുത സേവനം അല്ലെ, പ്യുവർ ഡിവോഷണൽ സർവീസ്, അതാണ് ഇതിനുള്ള ഔഷധം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനി യോഗ സാധനകൾ അനുഷ്ഠിക്കുന്ന ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളാണ് എങ്ങനെയാണെന്നാണ് ഇനിയുള്ള ശ്ലോകങ്ങളില് പറയുന്നത്. 25-ാമത്തെ ശ്ലോകം. ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ ആരാധിക്കുന്നു, മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. പറയാണ് ചില പേര് യോഗികളൊക്കെ എന്താ ചെയ്യാ, യജ്ഞങ്ങളെ കൊണ്ട് ദേവന്മാരെ യഥാവിധി ആരാധിക്കും. മറ്റു ചിലരാണെങ്കിലോ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കും. അവര് ഈ എന്താ പറയാ അവ്യക്തിഗതവാദികൾ എന്നാ പറയാ. അവര് ബ്രഹ്മജ്യോതിസിനെയാണ് ആരാധന ചെയ്യുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു രൂപമില്ല എന്ന്.
അവര് ഇംപേഴ്സണലിസ്റ്റ് ആണ് അവര്. അപ്പൊ അവര് പരബ്രഹ്മ തേജസ്സിലാണ് യജ്ഞങ്ങൾ അർപ്പിക്കുന്നത്. ഇപ്പൊ ചില യോഗികള് ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു എന്ന് പറയാണ്. പലവിധം യജ്ഞങ്ങളെ 2 വിഭാഗങ്ങളാക്കാം. ഭൗതിക സമ്പത്തിനായുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനായുള്ള യജ്ഞവും. 2 വിഭാഗം യജ്ഞങ്ങള് ഏതൊക്കെയാ? ഭൗതിക സമ്പത്തിന് വേണ്ടിയിട്ട് അല്ലെ, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള യജ്ഞം. പിന്നെയോ വേറൊന്ന് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം അല്ലെ, ഭഗവാനെ കുറിച്ചൊക്കെ അറിയണം, ദിവ്യജ്ഞാനം കരസ്ഥമാക്കണം, അതിനായിക്കൊണ്ടുള്ള യജ്ഞങ്ങള്. ഇപ്പൊ കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ സർവഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. ഇപ്പൊ ഒരു ഭക്തൻ എന്താ ചെയ്യാ? തന്റെ കൈവശമുള്ള എല്ലാം അല്ലെ, ധനം, അറിവ് എല്ലാം ഭഗവാനായിക്കൊണ്ട്, ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ത്യജിക്കും അല്ലെ, സമർപ്പിക്കാൻ തയ്യാറാവും. അപ്പോ മാനസിക തലത്തിന്റെ വ്യതിയാനങ്ങൾ അനുസരിച്ചിട്ട് 4 ലക്ഷം ടൈപ്പ് ആൾക്കാരുണ്ട് എന്നാ പറയാ മനുഷ്യര്. ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങളിൽ ഉറച്ച് കർമ്മം ചെയ്യണത് അല്ലെ. പലരും പല രീതിയിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അതിന്റെ 1-ാം ഘട്ടം പറയാണ്, ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യേ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലര് കരകളഞ്ഞ ബ്രഹ്മചാരികളുണ്ടല്ലോ, അവര് ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. ഈ ബ്രഹ്മചാരികൾ ആയിട്ടുള്ള നിത്യബ്രഹ്മചാരികളൊക്കെ എന്താ ചെയ്യുക? അവർക്ക് ആത്മസംയമനം ഉണ്ട് അല്ലെ, എല്ലാത്തിനോടും അവര് ഒരേപോലെയാണ് പ്രതികരിക്കുക അല്ലെ. സന്തോഷം വരുമ്പോ തുള്ളിച്ചാടുക, ദുഃഖം വരുമ്പോ തകർന്നടിയ, അങ്ങനെയൊന്നും അവർക്കില്ല. ആത്മസംയമനം പാലിച്ചവര്. അപ്പൊ അവര് ആത്മസംയമനമാകുന്ന അഗ്നിയില് അവരുടെ എല്ലാ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ ഹോമിക്കും എന്നാ പറയണേ. ഹരേ കൃഷ്ണ. മറ്റു ചിലരാണെങ്കിലോ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥര്. അപ്പൊ നമ്മള് ആത്മനിയന്ത്രണം കൈവരിച്ചോന്ന് അറിയില്ല, നമ്മൾ ഗൃഹസ്ഥരാണ് മാത്രം. അപ്പോ അങ്ങനെ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥരാണെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. അപ്പൊ ആത്മസംയമനം നേടിയ യോഗി എന്താ ചെയ്യാ? ബ്രഹ്മചാരി ആ ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയൊക്കെ ഹോമിക്കും. അപ്പോ 1-ാം ഘട്ടം എന്ന് പറയുന്നത് ശബ്ദാദി വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളിൽ തന്നെ പിടിച്ചു വെക്കുക, അതാണ് ഇന്ദ്രിയ ജയം. അങ്ങനെയാ ഇന്ദ്രിയ ജയം നേടുക. ഇപ്പൊ സാധകന്മാരൊക്കെ പഞ്ചേന്ദ്രിയങ്ങളെയും അന്തർമുഖമാക്കിയിട്ട് ഉറപ്പിച്ച് അങ്ങനെ വിഷയങ്ങളെ സംയമനമാകുന്ന അഗ്നിയിൽ ഹോമിക്കും എന്നാണ്. വർഷങ്ങളുടെ പ്രയത്നം ഇതിനാവശ്യമായിട്ട് വരും. കുറെ നാളത്തെ പ്രാക്ടീസ് കൊണ്ടേ ഇതൊക്കെ സാധിക്കുള്ളൂ. പറയണത്രയ്ക്ക് എളുപ്പമുള്ളതൊന്നല്ല. ഇപ്പൊ പല ചിന്തകളാണ് നമുക്ക് അല്ലെ. അപ്പൊ ആ ചിന്തകൾ കണ്ടാലാണ് ഹരേ കൃഷ്ണ. ഇപ്പൊ പല പല ചിന്തകൾ കാരണം അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ നമ്മൾക്ക് അറിയാൻ സാധിക്കാതെ വരുന്നത്. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥികൾ വിശ്വാസ്യനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യുന്നു. ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവൻ നാമശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ബ്രഹ്മചാരി ഈ എന്താ പറയാ, ആധ്യാത്മജ്ഞാനത്തിന് ആർജിക്കുന്ന വിദ്യാർത്ഥികള് ഒക്കെ എന്തു വേണം? ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തില് ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പഠിക്കണം. അങ്ങനെ മനോനിയന്ത്രണം വശമാക്കണം. ശുദ്ധ ബ്രഹ്മചാരിയാണെങ്കിലോ ഹരേർ നാമാനുകീർത്തനം അല്ലെങ്കിൽ നാമം ജപം അല്ലെങ്കിൽ ഭഗവൻ നാമശ്രവണ കീർത്തനങ്ങളില് സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയാ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവുള്ളൂ. ഇതൊക്കെ അനുഭവത്തിൽ വരേണ്ടതുണ്ട്. അതൊക്കെ യോഗികൾക്കാണ് സാധിക്കുക എന്ന് പറയാണ്. എന്നാൽ 27 സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നോ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ എന്താ ചെയ്യാ? ആത്മസാക്ഷാത്കാരം നേടണം എന്ന് പറഞ്ഞിട്ട് അതിനായി പരിശ്രമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര്
ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണം സാധ്യമാക്കും. എന്നിട്ടോ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും അതുപോലെ പ്രാണപ്രവർത്തനങ്ങളെയും എല്ലാം തന്നെ ഈ നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയില് ഹോമിക്കുന്നു എന്നാ പറയണേ. ഇപ്പോ സരസ്വതി മാതാജിയുടെ ഇടയ്ക്കിടയ്ക്ക് അൺമ്യൂട്ട് ആവുന്നുണ്ട് കേട്ടോ. അത് ഇപ്പൊ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരെയും. സൗണ്ട് പ്രോബ്ലം ഉണ്ടാവും. അപ്പോ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും സരസ്വതി മാതാജിയുടെ ഫോൺ എന്താ എപ്പോഴും അൺമ്യൂട്ട് ആവണത്? ഹരേ കൃഷ്ണ. എപ്പോ വരുന്നുണ്ടല്ലോ എന്താ അത് പലരും ഈ അൺമ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ ആൾക്കാര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ നയിക്കുന്നു. ഇപ്പൊ അഡ്മിന്മാര് രണ്ടുപേരുണ്ട് കേട്ടോ. അവര് ഒന്ന് ശ്രദ്ധിക്കണേ സൗണ്ട് വരുന്നത്. ചെയ്തോണ്ടിരിക്കുന്നുണ്ട് മാതാജി. അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടല്ലേ? അതെ അതെ. ഹരേ കൃഷ്ണ. പതഞ്ജലിയുടെ യോഗ പദ്ധതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയ വിജയം നേടുക എന്ന് പറഞ്ഞാല് ഉള്ളിലെ ആത്മപ്രകാശം അനുഭവപ്പെടും. അപ്പോഴ് ആ അഗ്നിയില് ഇന്ദ്രിയ പ്രാണപ്രവർത്തനങ്ങളെ ഹോമിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഇന്ദ്രിയ സുഖ ആകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കും. സരസ്വതി മാതാജിയുടെ ഫോണിന് എന്തോ പ്രോബ്ലം ഉണ്ടോ? ഇന്ദ്രിയ സുഖാകൃഷ്ടൻ, ഇന്ദ്രിയ സുഖങ്ങളില് നമ്മൾ ആസക്തി വെച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ ആത്മാവിനെ പരാഗാത്മാവ് എന്നാ വിളിക്കുക. അത്തരം ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കപ്പെടും. എന്നാല് അതേ ആത്മാവ് റീന മാതാജി എന്താ ചെയ്യണ്ടേ? അത് ശരിയാവുന്നില്ല മാതാജി. എന്തോ പ്രശ്നമുണ്ട്. എന്നാൽ അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് തിരിയുമ്പോൾ പ്രത്യേകാത്മാവ് എന്നറിയപ്പെടുന്നു. അപ്പോ ഏതാണ് പരാഗാത്മാവും പ്രത്യേകാത്മാവും? ഇന്ദ്രിയ സുഖത്തിൽ ആകൃഷ്ടനായിരിക്കുന്ന ആത്മാവ്, ആ ആത്മാവിനെ പരാഗാത്മാവ് പറയും. എന്നാൽ ഈ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോഴോ പ്രത്യേകാത്മാവ് എന്നറിയപ്പെടും. മനസ്സിന്റെ ചലനം നിൽക്കുമ്പോൾ ഈ പ്രാണന്റെ ചലനവും നിൽക്കും. ശാന്തമായിരിക്കുമ്പോഴാണ് പ്രാണായാമത്തിലൂടെ, ഉറക്കത്തിലൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കും. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ പ്രാണന്റെ ചലനം താളബദ്ധമായിട്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ മനസ്സ് വളരെ പ്രശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരിക. ചില യോഗികളൊക്കെ ഉണ്ടല്ലോ 20 മിനിറ്റ് നേരം വരെ പ്രാണനെയൊക്കെ നിശ്ചലമാക്കിയിട്ട് വെക്കാൻ അവർക്ക് ഉള്ള ഒരു സിദ്ധികളുണ്ട് എന്നാ പറയാ. ഇനി യജ്ഞം ഏത് രീതിയിൽ ചെയ്യുന്നു എന്നതനുസരിച്ച് അവയ്ക്ക് ഓരോ പേരുകൾ നൽകിയിട്ടുണ്ട്. അതാ ഇവിടെ പറയണത് 28ാമത്തെ ശ്ലോകം. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാപരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശിതവ്രത. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാവുന്നു. അല്ലേ? തങ്ങൾക്കുള്ളതെല്ലാം ഭഗവാനായിക്കൊണ്ട് ത്യജിക്കുക, എന്നിട്ട് ബോധദീപ്തരായിട്ട് മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. സരസ്വതി മാതാജി ഒന്ന് എക്സിറ്റ് ചെയ്തിട്ട് രണ്ടാമത് ജോയിൻ ചെയ്യാൻ പറയാമോ? എന്തോ പ്രശ്നമുണ്ട്. എന്തോ പ്രശ്നം അറിയില്ല. ഇവിടെ ആരും ഇല്ല, ഞാൻ തന്നെ ഉള്ളൂ. അതെ. ഓ ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ എന്താ ചെയ്യാ? ചില പേര് തങ്ങൾക്കുള്ളതെല്ലാം പ്രതിജ്ഞാബദ്ധരാണ്. അവര് എന്തിനു വേണ്ടി പ്രതിജ്ഞാബദ്ധര്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നേറും എന്നുള്ള
ആ പ്രതിജ്ഞാബദ്ധരായിട്ട് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിക്കും. എന്നിട്ട് അവര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനദീപ്തരാവും. പിന്നെ വേറെ ചിലരാണെങ്കിലോ തപശ്ചര്യകൾ അനുഷ്ഠിച്ചിട്ടും അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെയൊക്കെ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലുമൊക്കെ ഈ അവസ്ഥ ബോധദീപ്തരാവുന്ന സ്റ്റേജിലേക്ക് അവരും എത്തും എന്നാണ്. ഇപ്പോൾ ദ്രവ്യമയ യജ്ഞം, തപോമയ യജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായ യജ്ഞം, അങ്ങനെ 4 ടൈപ്പ് യജ്ഞങ്ങളുണ്ട്. എന്താണ് ദ്രവ്യമയ യജ്ഞം വെച്ചാല്? വിവിധ ദാനകർമ്മങ്ങൾക്കായി കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുക, ദാനധർമാദികളൊക്കെ ചെയ്യുക. അത് ദ്രവ്യമയ യജ്ഞമാണ്. തപോമയ യജ്ഞം എന്ന് വെച്ചാലോ ഓരോരോ പലതരം വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്, ചാതുർമാസ്യ വ്രതം ഒക്കെ, അങ്ങനെ പല വ്രതങ്ങളും അനുഷ്ഠിക്കും. കുറെ ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതം, ഏകാദശി വ്രതം പോലെ അല്ല, കുറെ ദിവസങ്ങൾ എടുക്കുന്ന വ്രതങ്ങളൊക്കെ തപോമയ യജ്ഞത്തിൽ വരും. യോഗയജ്ഞം പറഞ്ഞാല് യോഗാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുക, അല്ലെ, ഭക്തി യോഗത്തിലേക്ക് വരിക. സ്വാധ്യായ യജ്ഞം എന്ന് പറഞ്ഞാൽ വൈദിക സാഹിത്യമൊക്കെ വായിച്ചു പഠിക്കുക തന്നെ, അല്ലെ, നമുക്കറിയാം. വേദസാഹിത്യങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ചൊക്കെയുള്ള ശാസ്ത്രജ്ഞാനമൊക്കെ നേടുക. അപ്പോൾ ചെറിയ ഫലങ്ങൾ യജ്ഞത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് വഴി നമുക്ക് കൂടുതൽ ദൃഢനിശ്ചയത്തോടെ യജ്ഞം അനുഷ്ഠിക്കാൻ ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൃഷ്ണാവബോധം. ഈ 4 തരം യജ്ഞങ്ങൾ ഉണ്ടെങ്കിലും ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്നോ അത് കൃഷ്ണാവബോധം തന്നെയാ. അപ്പൊ ഭക്തിയോഗത്തിലൂടെ ഭഗവത് സേവനം നിരതനാവുക. അപ്പൊ നേരിട്ടുള്ള ഭഗവത് സേവനം അതാണ്, അല്ലെ, ഇവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ കൃഷ്ണാവബോധത്തിന്റെ മഹിമ. പിന്നെ യോഗാനുഷ്ഠാനത്തിലെ പ്രധാന വിഭാഗമാണ് ഈ പ്രാണായാമം എന്നത്. ഇതാ ഇവിടെ പറയണേ 29. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാപരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമ പരായണ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ എന്താ ഇവിടെ പറയണേ? ഇപ്പൊ ശ്വാസചലനം ഉണ്ട്, അല്ലെ, അതിനെ ശ്വാസം എടുക്കുക, അത് ഉച്ഛ്വാസത്തിലും, എന്നാൽ ഉച്ഛ്വാസത്തിനെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. അതൊക്കെ കുറെ നാളത്തെ പ്രാക്ടീസ് കൊണ്ട് മാത്രം സാധിക്കണതാ. പ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാവും. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അങ്ങനെ പല പല മാർഗങ്ങള് സ്വീകരിക്കുകയാണ്. പഞ്ചപ്രാണനുകൾ എന്നാ പറയാ. പ്രാണൻ 5 എണ്ണം ഉണ്ട്. പ്രാണൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, അപാനൻ. ഈ അപാനൻ എന്ന് പറയുന്നതാണ് നമ്മള് മലമൂത്ര വിസർജ്യത്തിനൊക്കെ നമ്മളെ സഹായിക്കുന്നത്. ഇപ്പൊ പ്രാണൻ ഒന്നേ ഉള്ളൂ. അതിന്റെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ് വിവിധ പേരുകൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ലൗകികർക്ക്, അല്ലെ, ഇതിലൊന്നും കുറെ സമയം ചെലവഴിക്കാനൊന്നും ഇല്ല, അല്ലെ. ഇങ്ങനെയുള്ള ഈ എന്താ പറയാ, ആഹാര നിരോധം അല്ലെങ്കിൽ ശ്വാസനിരോധം, അല്ലെ, പ്രാണായാമം, അതൊക്കെ ശീലിക്കണമെങ്കിൽ പ്രാണായാമത്തിലൂടെ മനസ്സൊക്കെ നിശ്ചലമാക്കാം. ഈശ്വരൻ എന്ന സത്യത്തിനെയൊക്കെ പെട്ടെന്ന് അനുഭവിച്ചറിയാനൊക്കെ സാധിക്കും. പക്ഷെ അതൊക്കെ കുറച്ച് ടഫ് ടാസ്ക് ആണ്, കുറച്ച് സ്ട്രഗിൾ ചെയ്യണം. അതൊക്കെ പെർഫെക്ഷനിൽ വരണം എന്നുണ്ടെങ്കിൽ നമ്മളെ പോലുള്ളവർക്ക് ഭക്തി യോഗമാണ് ഏറ്റവും നല്ലതാവുക. 30-ാമത്തെ ശ്ലോകം. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. പറയാണ് യജ്ഞോദ്ദേശം എന്താണ്? ഭഗവാനെ അറിയാം, അല്ലെ, ഭഗവാനെ കിട്ടണം, അതാ യജ്ഞത്തിന്റെ ഒക്കെ ഉദ്ദേശം. അതൊക്കെ ഗ്രഹിച്ചവരും യജ്ഞത്താലെ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരും ആണ് ഈ യോഗികളൊക്കെ. അങ്ങനെ അവര് യജ്ഞമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്തത് കൊണ്ട് തന്നെ അവരുടെ പാപങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, അല്ലെ. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അങ്ങനെ പാപമൊക്കെ മാറി, അല്ലെ. ഈ ഭഗവാൻ തന്നെ അവരെ ബോധദീപ്തരാക്കുക വഴി അവർക്ക് എന്താ സദ്ഗതിയാണ്, അല്ലെ. സനാതന വ്യോമത്തിലേക്ക് അവർക്ക് മുന്നേറ്റമുണ്ട്.
ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് അവയുടെ എല്ലാം ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണ് എന്ന് മനസ്സിലാക്കാം. ഇപ്പോ ബന്ധത്തിനും മോക്ഷത്തിനും കാരണമായിട്ടുള്ള മനസ്സ് അല്ലെ, ഇന്ദ്രിയങ്ങളാണ് മനസ്സിനെ ക്ഷോഭിപ്പിക്കുന്നത്. ഇപ്പൊ വിഷയങ്ങളില് ശക്തമാകുമ്പോഴാണ് അത് ബന്ധനത്തെ ചെയ്യുന്നത്, ബന്ധം ഉണ്ടാക്കണത് അല്ലെ. ഇപ്പൊ സർവേശ്വരനില് ആ മനസ്സിനെ നമ്മൾ ഉറപ്പിക്കാൻ പറ്റണം, ശക്തമാവണം. അപ്പോഴാണ് നിത്യാനന്ദത്തിന് നമുക്ക് വഴിയുണ്ടാവുക. ഹരേ കൃഷ്ണ. നായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യ കുരു സത്തമ. ഗുരുശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഇപ്പൊ ഇവിടെ തന്നെ യജ്ഞം അനുഷ്ഠിക്കാതെ ഈ ലോകത്തിൽ തന്നെ നിലനിൽപ്പില്ല, പിന്നെ ഉണ്ടോ അവിടെ അല്ലേ, സദ്ഗതി ഉണ്ടാവില്ല എന്നും ചുരുക്കം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗമാണ് കൃഷ്ണാവബോധം, ഭക്തിയോഗം അല്ലെ. ഇപ്പൊ പല യജ്ഞങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താ പറയണേ, 32. ഏവം ബഹുവിധ യജ്ഞ വിദദാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാനേവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഇപ്പൊ ഈ യജ്ഞങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ, വേദോപദിഷ്ടമായിട്ടുള്ളതാണ് എല്ലാ യജ്ഞങ്ങളും തന്നെ. ഇതൊക്കെ വിവിധ കർമ്മങ്ങളിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാവണതും. ഇങ്ങനെയുള്ള സത്യം മനസ്സിലാക്കിയ ആൾക്ക് മുക്തി നേടാൻ പറ്റും. അപ്പൊ ഫലത്തെ പ്രതീക്ഷിച്ച് കർമ്മം ചെയ്താല് അത് യജ്ഞമാവില്ല അല്ലെ. ഫലേച്ഛ കൂടാതെ ഞാൻ ചെയ്യുന്നു എന്ന് ഭാവമില്ലാതെ, ഒന്നിലും ഉടമസ്ഥാവകാശ ബോധമില്ലാതെ മനസ്സ് എവിടെയാവണം, ഭഗവാനിലാവണം. അങ്ങനെ കർമ്മം ചെയ്യണത് യജ്ഞമാണ്. അപ്പൊ കർമ്മയജ്ഞത്തോടൊപ്പം ജ്ഞാനയജ്ഞം കൂടെ വേണം എന്നിവിടെ പറയാണ്. 33. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് സ്വന്തമായിട്ടുള്ള ഇതിനെ ത്യജിക്കുക, പണ പദവി എന്താണെങ്കിൽ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടെ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ പരിപൂർണ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞിട്ട് അല്ലേ കർമ്മം ചെയ്യുമ്പോഴ്. അഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പോ ദിവ്യജ്ഞാനം, അതായത് അതീന്ദ്രിയ ജ്ഞാനം, അതിലാണ് എല്ലാം ചെന്നെത്തുക. ദ്രവ്യയജ്ഞം ചെയ്താലും ജ്ഞാനയജ്ഞം ആണെങ്കിലും എല്ലാം സർവകർമ്മത്യാഗങ്ങളും എല്ലാം ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാന സമ്പാദനത്തിലാണ്. പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. യജ്ഞങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താ? 3 കാര്യങ്ങൾ വേണം അല്ലെ. പൂർണ്ണ ജ്ഞാനം കിട്ടണം, അതുപോലെ ലൗകിക ദുരിതങ്ങളൊക്കെ മാറണം, പിന്നെയോ ഭഗവത് സേവനത്തില് മുഴുകണം. അതാ യജ്ഞങ്ങളുടെയൊക്കെ ഉദ്ദേശം. ജ്ഞാനപ്രാപ്തിക്കായിട്ട് ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. കർമ്മയോഗത്തിലൂടെ നമ്മൾ ചിത്തശുദ്ധി വരുത്തിയിട്ട് ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് ഗുരു പറഞ്ഞു തരും. അപ്പോഴ് സമ്പൂർണ്ണ ബ്രഹ്മ പ്രാപ്തിക്ക് നമ്മൾ അങ്ങനെയാണ് അർഹനായി തീരുള്ളൂ. അല്ലാതെ തന്നെത്താനെ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്കൊന്നും എത്താൻ സാധിക്കില്ല. എല്ലാ ശാസ്ത്രങ്ങളും അതാ പറയണേ അല്ലെ. നമ്മൾക്കൊരു ആധ്യാത്മികമായിട്ട് ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആചാര്യന്റെ സഹായം ആവശ്യമുണ്ട്. അത് പറഞ്ഞു തരുന്ന ഒരു ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകമാണ് 34-ാമത്തെ ശ്ലോകം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. പറ്റുന്നവർ ഇത് ബൈഹാർട്ട് ചെയ്താൽ നല്ലതാണ്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. പറയാണ്, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. ഓരോരുത്തരും സാധകര് അല്ലെ, ആത്മീയ പുരോഗതി വേണം എന്ന് ഇച്ഛിക്കുന്നവരെല്ലാം ചെയ്യേണ്ടതാണ്. ഇപ്പോ ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നാണ്. ഹരേ കൃഷ്ണ. സ്വതന്ത്രമായ ഗ്രന്ഥ പഠനമാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. കുറെ സ്വന്തമായിട്ട് കുറെ ബുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് പഠിച്ചാലൊന്നും നമുക്ക് പുരോഗതി ഉണ്ടാവില്ല.
ജ്ഞാനസിദ്ധിക്ക് വിശ്വാസ്യനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അല്ലെ, വിശ്വാസ്യനായ പ്രാമാണികനായിട്ടുള്ള ഒരു ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഗുരുവിനെ നമുക്ക് ലഭിക്കുക തന്നെ വേണം. ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആ ഗുരുവിന്റെ അടുത്ത് ഒരു ഭൃത്യനെ പോലെ സേവനം ചെയ്യണം. സാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തി അത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. അങ്ങനെ ആ ഗുരുവിനെ സേവിക്കുക, അല്ലെ, ഗുരു പറയണതൊക്കെ അനുസരിക്കുക. അങ്ങനെ വരുമ്പോ ആ സത്യം കണ്ടറിഞ്ഞ ആത്മസാക്ഷാത്കാരം നേടിയ ഗുരു ഉണ്ടല്ലോ, സംതൃപ്തനാവും. അങ്ങനെ ആ ഗുരുവിന്റെ സംതൃപ്തിയാണ് നമ്മുടെ ആത്മീയ പുരോഗതിയുടെ രഹസ്യം. അപ്പൊ വിനയവും അന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ട് ഘടകങ്ങളുണ്ട്. ആത്മീയ ജ്ഞാനം നേടാന് വിനയം വേണം, അന്വേഷണം വേണം. സത്യത്തെ അറിയാനുള്ള ഉത്സുകത വേണം, വിനയം വേണം. വിനയവും സേവനവുമില്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. പ്രശ്നങ്ങൾ ഉന്നയിച്ചാലും ഗുരു ടെസ്റ്റ് ചെയ്യും, അല്ലെ, ഈ ശിഷ്യന് വിനയുണ്ടോ, അല്ലെ, സേവന മനസ്ഥിതി ഉണ്ടോ, ആ അന്വേഷണം ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കും. എന്നിട്ടാണ് ഈ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കുള്ളൂ. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാളെ അനുഗ്രഹിക്കും. അപ്പോ ഗുരുവിന് തൃപ്തി വരണം ഇയാളുടെ പ്രവർത്തനങ്ങളില്. അപ്പോഴാണ് ഗുരു ആവശ്യമുള്ള ജ്ഞാനമൊക്കെ കൊടുക്കുന്നത്, ദിവ്യജ്ഞാനമൊക്കെ കൊടുത്ത് ആളെ പ്രാപ്തനാക്കുന്നത്. 35 യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദൃശ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. പറയാണ് ഭഗവാൻ അർജുനനോട്. ഇങ്ങനെ ഉണ്ടല്ലോ, നീ ഇപ്പോ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തി, അതായത് ഒരു ഗുരുവിൽ നിന്ന് നീ ജ്ഞാനം ഗ്രഹിച്ചു വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിന്നെ പിന്നെ മായ ഒന്നും ബാധിക്കില്ല. നിന്നെ സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാവും. അങ്ങനെ മായാതീതനായി കഴിയുമ്പോ നിനക്ക് എല്ലാ ജീവികളും എന്റെ തന്നെ, ഭഗവാന്റെ തന്നെ അംശങ്ങളാണെന്നും ഭഗവാനാണ്, എല്ലാം ഭഗവാന്റേതാണ് എന്നും ക്ലിയർ ആയിട്ട് നല്ലതുപോലെ മനസ്സിലാവും. ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പോ ഏത് ജീവാത്മാവും ഭഗവാന്റെ അംശമാണ്. അപ്പോ നമ്മളൊക്കെയും എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയില് ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു അസ്തിത്വം നമുക്കില്ല. അതുണ്ടെന്ന് തോന്നുകയാണെന്നുള്ള മായ കൊണ്ടാണ് തോന്നണത് എന്ന് നീ അറിയണം. സച്ചിദാനന്ദ മൂർത്തിയായ ഭഗവാൻ മാത്രമേ ഇവിടെയുള്ളൂ എന്നറിയുന്നതാണ് ജ്ഞാനം. മായയാലെ നമ്മൾ ഇല്ലാത്ത പലതും ഈ പ്രപഞ്ചത്തിൽ ഉള്ളതായിട്ട് കാണുകയാണ്. അതെല്ലാം മായയാണ്. 36 അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഏറ്റവും വലിയ പാപിയാണ് വിചാരിക്കുക, എന്നാൽ പോലും അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാലോ ആ തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ പിന്നെ ഈ ദുഃഖസമുദ്രം പെട്ടെന്ന് തരണം ചെയ്യാൻ സാധിക്കും, അല്ലെ, തോണി ഉണ്ടെങ്കില്. അപ്പോ പാപിയാണെങ്കിലും അതീന്ദ്രിയ ജ്ഞാനം വേണം, ദിവ്യജ്ഞാനം നേടണം. അപ്പോ ഈ ദുഃഖസാഗരത്തിനെയൊക്കെ, സംസാര സാഗരത്തിനെയൊക്കെ തരണം ചെയ്യാം. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. വേദാന്തങ്ങൾ പറയാണ് അതില് അജ്ഞാന സമുദ്രമായിട്ട് ചിലപ്പോൾ ഭൗതിക ലോകത്തിനെ പറയും, അല്ലെങ്കിൽ ആളിക്കത്തുന്ന ആരണ്യമായിട്ടൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്. കടലിലൊക്കെ നീന്തുക എന്ന് പറഞ്ഞാൽ എത്ര എക്സ്പേർട്ട് ആയാലും കുറച്ച് സ്ട്രഗിൾ തന്നെയാ, അല്ലെ. ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ഉത്തമനായ രക്ഷകൻ. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക ഈ ഭവസാഗരത്തില്. അപ്പൊ നമ്മളെ പിടിച്ചു കരകയറ്റാനുള്ള ഉത്തമ രക്ഷകനാരാ? ഗുരുവാണ്. 37 യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ.
അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. പറയാണ്, ഇപ്പൊ അഗ്നി എല്ലാ വിറകും കത്തിച്ച് ചാമ്പലാക്കും അല്ലെ, ഭസ്മമാക്കും. അതേപോലെ തന്നെയാണ് ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കും. പാപമാവട്ടെ പുണ്യമാവട്ടെ നമ്മുടെ കർമ്മഫലങ്ങളെ എല്ലാം ഭസ്മമാക്കുന്നത് ആരാ? ജ്ഞാനമാകുന്ന അഗ്നി, ജ്ഞാനാഗ്നി. ജ്ഞാനാഗ്നി എന്ന് വെച്ചാ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം സിദ്ധിക്കുമ്പോ നമ്മുടെ കർമ്മഫലങ്ങളൊക്കെ താനെ ഇല്ലാണ്ടാവും എന്നാണ്. ഹരേ കൃഷ്ണ. പാപകർമ്മങ്ങളുടെ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ശ്രേഷ്ഠതയെ പറയാണ് 38ാമത്തെ ശ്ലോകം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തൽസ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. അതീന്ദ്രിയ ജ്ഞാനം അതാണ് പ്യുവർ ആയിട്ടുള്ള ജ്ഞാനം, ഏറ്റവും ശ്രേഷ്ഠതമമായിട്ടുള്ള ജ്ഞാനം. ആ ജ്ഞാനം ആ ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ആധ്യാത്മിക ദർശനം അതിന്റെ ഫലമാണ്, ഫ്രൂട്ടാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം എന്നത്. ഭക്തി യോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഇപ്പൊ ഭക്തി യോഗ എന്ന് വെച്ചാൽ എന്താ? ഭഗവത് സേവനം തന്നെ അല്ലേ? കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയുത ഭഗവത് സേവനം. അങ്ങനെ അത് ചെയ്തിട്ട് ആ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് പിന്നെ ഈ അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടല്ലോ, ഈ ദിവ്യജ്ഞാനം, അത് സ്വയം ആസ്വദിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ ലോകത്ത് ദുഃഖമില്ലാതാക്കാൻ എന്ത് വേണം? ജ്ഞാനം നേടണം അല്ലെ? അജ്ഞത കൊണ്ടാ പല തെറ്റുകളിലേക്കും ഒക്കെ പോണത്, ദുഃഖം ഉണ്ടാവണത്. ഇപ്പൊ ദുഃഖം ഇല്ലാണ്ടാവണമെങ്കിൽ ജ്ഞാനം നേടണം. അതിനായിട്ട് ഒരു ഗുരുവിനെ കണ്ടെത്തണം അല്ലേ? അപ്പോ ജ്ഞാനത്തിന് അർഹരായവര് ആരാണ്? അതാണ് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത പറഞ്ഞു. ഇനി ആരാണ് അർഹരായവര്? അതായി ഈ 39ാമത്തെ ശ്ലോകം പറയുന്നത്. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. ആരാണ് ആ ജ്ഞാനത്തിന് അർഹനായത്? ഈ ഇന്ദ്രിയ സംയമനം ചെയ്ത ആള്, പിന്നെയോ ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവൻ, പിന്നെയോ ശ്രദ്ധായുക്തൻ ആയിട്ടുള്ള ഒരു വ്യക്തി ആ ജ്ഞാനത്തിന്, ഈ ദിവ്യജ്ഞാനം നേടാൻ അർഹനാണ്. അത് ലഭിച്ചാലോ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഇപ്പൊ വാസ്തവത്തിൽ ആത്മാവ് നിരതിശയമായിട്ടുള്ള ആനന്ദം തന്നെയാണ് അല്ലെ, ഭഗവത് അംശമായതുകൊണ്ട്. എന്നാൽ ശരീര ഇന്ദ്രിയാദികളിൽ നിന്ന് തന്റെ സ്വരൂപത്തെ വേർതിരിച്ച് അറിയാതിരിക്കുമ്പോഴാണ് ശരീരാദി ധർമ്മങ്ങള് ആത്മധർമ്മങ്ങളായി തോന്നുന്നത്. ഇപ്പൊ അനന്യഭക്തി കൊണ്ട് നമ്മളുടെ ഹൃദയം പരിശുദ്ധമാവണം. അപ്പോഴാണ് നമുക്ക് ആത്മതത്വം സ്വയം പ്രകാശിതമാവുക. അപ്പോഴാണ് നിരതിശയ ആനന്ദം ആവിർഭവിക്കാൻ തുടങ്ങുക. അതൊക്കെ ആ ഉന്നത തലത്തില് എത്തിയ ഒരു ഭക്തനൊക്കെ അത് അനുഭവിച്ചറിയാനും സാധിക്കും. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്നുള്ള ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. ആരാണ് ശ്രദ്ധാവാൻ എന്നുള്ളത്? ഇപ്പോ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താം എന്ന് ഉറപ്പുണ്ടാവുക ഒരു വ്യക്തിക്ക്, അങ്ങനെയുള്ള ആളെയാണ് ശ്രദ്ധാവാൻ എന്ന് പറയാ. ശ്രദ്ധാവാൻ ആരാണ് എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഇപ്പൊ ഭഗവാൻ ഭക്തിപൂർവം അല്ലെ പ്രവർത്തിക്കുക, എന്നിട്ട് അതുകൊണ്ട് മാത്രമാണ് ആത്യന്തികമായിട്ടുള്ള പൂർണ്ണതയിൽ എത്താൻ പറ്റുള്ളൂ എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തി അല്ലെ. ഭക്തിയോഗം കൊണ്ട് പൂർണ്ണതയിൽ എത്താമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയാണ് ശ്രദ്ധാവാൻ. ജ്ഞാനലബ്ധിക്ക് ശ്രദ്ധ പരമപ്രധാനമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. എന്നാൽ അങ്ങനെ ഒരു ശ്രദ്ധ ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുക? അതാ ഇവിടെ 40ാമത്തെ ശ്ലോകം പറയണത്. അജ്ഞശ്ചാശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വര അവബോധം ലഭിക്കുന്നില്ല. ഈ ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ സംശയം അല്ലെ പലർക്കും.
കെമിസ്ട്രി, ഫിസിക്സ്, ഇതൊന്നും ഒരു സംശയവുമില്ല അല്ലേ? പക്ഷേ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ പ്രയാസാ ചില പേർക്ക്, അവിശ്വാസികള്. അങ്ങനെയുള്ളവർക്ക് ഈശ്വര അവബോധം ഉണ്ടാവില്ല, അവര് അധപ്പതിച്ചു പോകുകയുള്ളൂ. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. സംശയാത്മാ വിനശ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ, അല്ലെ? അപ്പോ നമ്മുടെ ഈ ഗ്രന്ഥങ്ങള്, അല്ലെ, ശാസ്ത്ര ഗ്രന്ഥങ്ങള്, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഇതിനെയൊക്കെ സംശയത്തോടെ വീക്ഷിക്കുക. അജ്ഞരാണ് അവര്, അവിശ്വാസികളാണ്. അവർക്ക് ഒരിക്കലും ഈശ്വര അവബോധം ലഭിക്കില്ല, അവര് അധപ്പതിച്ചു പോകും. അപ്പൊ സംശയാലുവായ ജീവന് ഇഹലോകത്തിലോ പരലോകത്തിലോ ഒന്നും സന്തുഷ്ടി ലഭിക്കില്ല. ഇപ്പൊ ഒരു നാട്ടില് ശ്രദ്ധ വേണം, അല്ലെ? എല്ലാത്തിലും വിശ്വാസം വേണം, എന്നാലാ വിജയം ഉണ്ടാവുക, അല്ലെ? ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു നാട്ടില് വലിയ വരൾച്ച, 2 വർഷത്തിലധികമായി മഴയൊന്നും ഇല്ല. അപ്പോ മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു കുന്നിന്റെ മുകളിൽ ഒരു അമ്പലമുണ്ട്, അവിടെ പ്രാർത്ഥിക്കാൻ എല്ലാവരും ഒത്തുകൂടി പ്രാർത്ഥിക്കണം എന്ന് വിവരം അറിയിച്ചു. എല്ലാ ഗ്രാമവാസികളും ഒത്തുകൂടി അവിടെ കുന്നിന്റെ മുകളിലുള്ള ക്ഷേത്രത്തില്. എന്നിട്ട് പ്രാർത്ഥന ഒക്കെ തുടങ്ങി. അപ്പോൾ അവിടെ ഒരു കുട്ടി മാത്രം കൊടയൊക്കെ കൊണ്ടുവന്നിരിക്കണു. അപ്പൊ എന്താ ഒരാൾ മാത്രം ഇപ്പൊ പൂജ ചെയ്താൽ മഴ പെയ്യും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ കുട്ടിക്ക് വിശ്വാസം ഉണ്ട് അതില്, മഴ പെയ്യും എന്ന്. മറ്റുള്ളവരോ വെറുതെ പൂജ ചെയ്ത് നോക്കാം, ആയാലായി എന്നുള്ള പോലെ, അല്ലെ? അപ്പൊ ശ്രദ്ധ വേണം എല്ലാത്തിലും. 41 ശ്ലോകം. അശ്രദ്ധരായവർക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, എന്നാൽ ജ്ഞാനിക്കോ? ജ്ഞാനി എപ്പോഴും സ്വസ്ഥനായിരിക്കും. അതാണ് 41 പറയണത്. യോഗ സന്യസ്ത കർമാണാം ജ്ഞാനസം ചിഹ്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ എന്താ പറയണേ? കർമ്മഫലങ്ങളൊക്കെ ത്യജിക്കുക, എന്നിട്ട് ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള ആള് ആധ്യാത്മിക ജ്ഞാനം നേടി സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യും, ആത്മാരാമനാവും. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാലെ ബന്ധിക്കപ്പെടുന്നുമില്ല എന്ന് പറയാണ് ശ്രീകൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാവുന്നു. അപ്പൊ ഭഗവാൻ സ്വയം അരുളി ചെയ്തതാണ് ഗീത ഉപദേശം, അല്ലെ? അത് അതേപടി അനുസരിക്കുക. നമ്മൾ ഭഗവത്ഗീത പഠിച്ചാൽ മാത്രം പോരാ, അല്ലെ? അതനുസരിക്കുക, നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമാണ് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താല് എല്ലാ സംശയങ്ങളിൽ നിന്ന് മുക്തനാവുന്നത്. അപ്പൊ സ്വധർമ്മമായ യുദ്ധം അനുഷ്ഠിക്കുക, അത് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ 42 ശ്ലോകത്തിലൂടെ പറയാണ്. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മന ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. പറയാണ്, നിനക്ക് അറിവില്ലായ്മ കൊണ്ടാണ് നിനക്ക് സമോഹം ഉണ്ടായത്, വിഷാദം ഉണ്ടായത്, യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്, അല്ലെ? ഇപ്പോ നിനക്ക് ഈ അജ്ഞാനത്താല് ഉണ്ടായ സംശയമൊക്കെ നീ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വെട്ടിക്കളഞ്ഞില്ലേ? ഇനി യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയാണ്. എന്റെ വാക്കുകളെ നീ വിശ്വസിക്കുക എന്ന് പറയാണ്. ഈ ജ്ഞാനം നിനക്ക് പ്രാപ്തമാവും, ഈ ദിവ്യജ്ഞാനം. ഇപ്പോൾ കർമ്മയോഗത്തിലേക്ക് വരിക, അല്ലെ? ഇപ്പൊ എന്താ ചെയ്യേണ്ടത് അർജുനൻ? യുദ്ധോത്സുകനായിട്ട് വരിക, അല്ലെ? ഗുരുവാക്യത്തിലുള്ള ശ്രദ്ധ കൊണ്ട് നമുക്ക് ജ്ഞാനം ആർജിക്കാൻ പറ്റും എന്നാണ്. അപ്പോ ഈ ദിവ്യജ്ഞാനം എന്ന് പറയുന്നത് ക്യാരക്ടറിലാണ് ഉള്ളത്, കാലിബറിലല്ല. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറഞ്ഞ വിശ്വാസഭക്തിയോടെ നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. യജ്ഞ ഫലം എന്താ? ചിത്തപ്രസാദം ഉണ്ടാവും. ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവിനെ ആശ്രയിക്കുക, എന്നിട്ട് ജ്ഞാനം നേടുക. അപ്പൊ ആത്മപ്രകാശത്താല് നമ്മൾക്ക് സംശയങ്ങളെല്ലാം നീങ്ങും. അങ്ങനെ ഇപ്പൊ അർജുനനോട് പറയാണ്, ഇപ്പൊ നീ എന്ത് ചെയ്യണം? നീ സ്വധർമ്മം അനുഷ്ഠിച്ചോളൂ. ഇപ്പോ കർമ്മ സന്യാസത്തെ പറ്റി പറഞ്ഞു, അല്ലെ? ഭഗവാന് സമർപ്പണമായിട്ട് നമ്മൾ എല്ലാ കർമ്മവും ചെയ്യുക, സ്വാത്മാർപ്പണം ചെയ്യുക എന്നൊക്കെ. അപ്പൊ അതാണ് കർമ്മസന്യാസം. അതുവഴി ചിത്തശുദ്ധി ലഭിക്കും നമുക്ക്. ജ്ഞാനം നേടിയിട്ട്
പരമമായിട്ടുള്ള അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യാം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം, ആ ദിവ്യജ്ഞാനം എങ്ങനെ സമ്പാദിക്കാമെന്നൊക്കെ പറഞ്ഞു. ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. അപ്പോ എല്ലാ കാലവും ജീവസത്തയ്ക്ക് വേണ്ട പ്രവർത്തനത്തിനെ കുറിച്ചാണ്, എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തന്നത്. സനാതന യോഗം എന്നാണ് ഈ യോഗ പദ്ധതിയുടെ പേര്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവൻ ഗീത അധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം നേടുക അല്ലെ. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചില പേര് വ്യാഖ്യാനങ്ങളൊക്കെ വളച്ചൊടിച്ച് എഴുതും അല്ലേ. ഭഗവാൻ പറഞ്ഞ ആ ഭഗവാന്റെ വാണിയെ തന്നെ വളച്ചൊടിക്കും. അപ്പൊ അതൊക്കെ സ്വാർത്ഥ താല്പര്യം കൊണ്ടാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഭഗവാൻ പരമപുരുഷനാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളാണ്. ഇപ്പൊ ജന്മകർമ്മജമേ ദിവ്യം എന്ന ശ്ലോകം നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഭഗവാന്റെ ആ ജന്മം, കർമ്മം, എല്ലാ പ്രവർത്തനങ്ങളൊക്കെയും അതിന്റെ അതീന്ദ്രിയത അറിഞ്ഞ ആള് ഗീത അധ്യയനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ വിമുക്തനായി കഴിഞ്ഞു എന്നാണ്, മോക്ഷപ്രാപ്തനായി കഴിഞ്ഞു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് തന്റെ മുന്നിലെ അജ്ഞാനമാകുന്ന സംശയത്തെ അറുത്തുകളഞ്ഞ് ചടഞ്ഞുകൂടി ഇരിക്കാതെ ആതിഷ്ഠ ഉത്തിഷ്ഠ ഭാരത, എഴുന്നേൽക്കൂ എന്നാ പറയണേ. അനന്ത സാധ്യതയുള്ള നമ്മളോടും ഭഗവാൻ അതാ പറയണത്. നിങ്ങൾ എവിടെയും ഒതുങ്ങിക്കൂടരുത്, എഴുന്നേൽക്കൂ, കർമ്മനിരതരാവൂ എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ പറഞ്ഞതില്? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംശയം എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? മാതാജി ഇന്ന് പറഞ്ഞതിലല്ല, ഏകാദശി വ്രതത്തിനെ കുറിച്ച് എങ്ങനെ എടുക്കണ്ടെന്നൊക്കെ ഒന്ന് കറക്റ്റ് പറഞ്ഞുതരുമോ? പറഞ്ഞുതരാം. ഈ ചോദ്യങ്ങൾ നോക്കിയിട്ട് മതിയോ? മതി. എന്നാ ചോദ്യങ്ങൾ പെട്ടെന്ന് നോക്കൂ. 11 മുതലല്ലേ നോക്കാനുള്ളേ? 10. 4 തരം യജ്ഞങ്ങൾ ഉണ്ട്, എഴുതിയോ? അതൊക്കെ 2 തരം യജ്ഞം. 2 തരം. അതേതൊക്കെയാ? ഭൗതിക സമ്പത്തിനുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനുള്ള യജ്ഞം. പിന്നെ പരാഗാത്മാവ്, പ്രത്യേകാത്മാവ് എന്താ? ഇന്ദ്രിയ സുഖത്തിൽ ആകർഷകനായിരിക്കുന്ന ആത്മാവിനെ പരാഗാത്മാവെന്നും ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുന്ന ആത്മാവിനെ പ്രത്യേകാത്മാവെന്നും പറയുന്നു. എല്ലാവരും നോട്ട് ചെയ്യണേ. അടുത്തത് 4 തരം യജ്ഞങ്ങൾ. ദിവ്യമായ യജ്ഞം, തപോമയ യജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായ യജ്ഞം. എല്ലാരും എഴുതിയെന്ന് വിചാരിക്കണു. അടുത്തത് ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാര മാർഗം എന്താണ്? കൃഷ്ണാവബോധ പരിശീലനം. അടുത്തത് 13ാമത്തെ പറഞ്ഞു കൊടുക്കൂ. കൃഷ്ണാവബോധ പരിശീലനം. അടുത്തത് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത എന്ത്, എങ്ങനെയാണ് സമീപിക്കേണ്ടത്? പറഞ്ഞോളൂ. ഭഗവാന്റെ ഉപദേശങ്ങൾ ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഒരാൾക്ക് അതേപടി ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടത്. അല്ല, ഒരു ഗുരുവിനെ സമീപിച്ച് വിനയത്തോടെ സേവനം ചെയ്ത് വിനയത്തോടെ ചോദിച്ച് മനസ്സിലാക്കണം. എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നുള്ളൊരു ആൻസർ അല്ലേ മസാജി? പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ശിഷ്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കണം. വിനയവും സേവനവും ഉണ്ടായിരിക്കും.
മാതാജി ആരാ എന്താ ആരാ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ വേണമെന്ന് ആരാ ചോദിച്ചേ? മാതാജി അതൊക്കെ പറഞ്ഞുതരാം. 14 14 ഒന്നും കൂടെ പറയൂ. അതില് 2 ചോദ്യമുണ്ട്. രണ്ടിന്റെയും പറഞ്ഞു കൊടുത്തോളൂ. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഒരു ഗുരുവിൽ നിന്ന് ഭഗവാന്റെ പോലെ ഉപദേശം അതേപടി ശിഷ്യന് പകർന്നു കൊടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത. ഇനി എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നുള്ളത് പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ശിഷ്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കണം. വിനയവും സേവനവും ഉണ്ടായിരിക്കണം. നോട്ട് ചെയ്തോ മാതാജി? അത് 34ാമത്തെ ശ്ലോകത്തിന്റെ നോക്കി കഴിഞ്ഞാൽ കിട്ടും. അതിന്റെ വിവർത്തനത്തിലുണ്ട് കേട്ടോ. അടുത്തത് ഭൗതിക ലോകത്തെ എങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്നു? അജ്ഞാന സമുദ്രമായും ആളിക്കത്തുന്ന ആരണ്യമായും. ശ്രദ്ധാവാനാരാ? കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയും. അപ്പൊ അതായി അല്ലേ? അപ്പൊ എല്ലാതും ആയില്ലേ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടാത്തത്? പ്രാണനല്ല, 5 തരം പ്രാണനന്റെ പേര് പറയാം. 5 തരം പ്രാണൻ. എന്തൊക്കെയാ പേര്? പ്രാണൻ എന്തൊക്കെയാ അത് പറഞ്ഞല്ലോ. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ എന്നൊക്കെ. ഇപ്പൊ 5 പ്രാണൻ, വ്യാനൻ, ഉദാനൻ ഉണ്ട്. ഉദാനൻ, സമാനൻ, അപാനൻ, പഞ്ചപ്രാണൻ. ശരി മാതാജി. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. അപ്പൊ ഏകാദശി എങ്ങനെയാ നോൽക്കാന്ന് വെച്ചാല് നമ്മള് എത്രയും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറ്റണവര് എഴുന്നേറ്റ് കുളിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് നമ്മള് മംഗളാരതി ഒക്കെ അറ്റൻഡ് ചെയ്യണ്ടോ? ഇപ്പൊ നിങ്ങൾ എല്ലാവരും ടെമ്പിളിന്റെ മംഗളാരതി അറ്റൻഡ് ചെയ്യണ്ടെങ്കിൽ ചെയ്യാം. ഇല്ലാച്ചാ വീട്ടിൽ തന്നെ നമ്മൾ വിളക്കൊളുത്തി ഒക്കെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ഫാസ്റ്റിംഗ് ഫ്രം ഗ്രെയിൻസ് ആണ്. നാളെ ഒരു ധാന്യം കൊണ്ടുള്ള ഒരു ആഹാരവും നമ്മൾ കഴിക്കാതിരിക്കുക. എന്ന് വെച്ചാല് ചില പേര് ജലം പോലും കഴിക്കാതെ നോൽക്കുന്നവരുണ്ട്, വ്രതം എടുക്കുന്നവര്. പറ്റുന്ന പോലെ നമ്മുടെ ആരോഗ്യസ്ഥിതിയും കൂടെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ അതിന് തക്കതായ ഒരു ഡയറ്റ് എന്ന് വെച്ചാൽ പാലോ പഴങ്ങളോ കഴിച്ചിട്ട് നമുക്ക് വ്രതം നോൽക്കാം. അതും പോരാന്നുണ്ടെങ്കിൽ ഈ റൂട്ട്സ് ഒക്കെ എന്ന് വെച്ചാൽ മധുരക്കിഴങ്ങൊക്കെ ഇല്ലേ, സ്വീറ്റ് പൊട്ടാറ്റോ, അതൊക്കെ പുഴുങ്ങിയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ പാലോ എന്തെങ്കിലുമൊക്കെ പഴങ്ങളൊക്കെ കഴിക്കാം. അങ്ങനെ നമുക്ക് വ്രതം നോൽക്കാം. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം, നാളത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. കൂടുതൽ നാമം ജപിക്കുക. ഏകാദശി ദിവസം ചെയ്യുന്നതിന് ഇരട്ടി ഫലപ്രാപ്തിയാ. ഒരു നാമം ജപിച്ചാൽ 10 നാമം ജപിച്ചതിന്റെ തുല്യ. അപ്പൊ കൂടുതൽ പറ്റാണ് അത്രയ്ക്ക് നാമം ജപിക്കുക ഒക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് നമ്മൾ അതിന്റെ മുഹൂർത്തം നമുക്ക് പാരണ സമയം തരും, ഗ്രൂപ്പിൽ ഇടും. ആ പാരണ സമയത്ത് നമ്മൾ അന്നും നേരത്തെ കുളിച്ച് ആ പാരണ സമയത്ത് നമ്മൾ ഒരു തുള്ളി വെള്ളം കുടിക്കുക. അത് വ്രതാന്ത ഭോജനം എന്നാ പറയാ. വ്രതാന്ത്യ ഭോജനം, അതാണ് പാരണ എന്നുകൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ ആ വ്രതം അവസാനിപ്പിച്ചു എന്ന് കാണിക്കണം. അതൊരു തുള്ളി വെള്ളം കഴിച്ചാലും മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഗ്രെയിൻസ് കൊണ്ടുള്ള ധാന്യത്തിന്റെ ആഹാരമോ എന്ത് വേണമെങ്കിലും അപ്പൊ കഴിക്കുകയൊക്കെ ചെയ്യാം. നാളത്തെ ഏകാദശി വ്രതത്തിന്റെ പേരെന്താ? മുമ്പൊന്നും കഴിഞ്ഞില്ല. ആ പേരൊന്ന് പറഞ്ഞു കൊടുക്കൂ, ഓർമ്മയില്ല. നാളത്തെ ഏകാദശിയുടെ പേരെന്താ റീന മാതാജി? നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടാവും മാതാജി. പേര് നോക്കട്ടെ മാതാജി. പിന്നെ നാളെ നമ്മൾ ഏകാദശി പാരായണം നടത്തുന്നതേ 6:30 തൊട്ടാണ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടല്ലേ പാരായണം നടത്തി ശീലമുള്ള കുറച്ച് പേരെ മറ്റേ ഉണ്ടാവുള്ളൂ ചിലപ്പോ ഈ ഗ്രൂപ്പിലേ. അപ്പൊ എല്ലാവർക്കും പങ്കെടുക്കണം. എല്ലാരും പങ്കെടുക്കുക. 6:30 തന്നെ കയറുക. എന്നിട്ട് 5 ശ്ലോകം പറ്റുള്ളൂ എന്ന് വെച്ചാൽ 5 ശ്ലോകം ചൊല്ലാം. അപ്പൊ നിങ്ങള് 2ാമത്തെ ശ്ലോകം ചൊല്ലണ ചാൻഡിങ്ങിന്റെ ഗ്രൂപ്പിൽ നിങ്ങൾ ചേർന്ന് പഠിക്കുന്നില്ലേ? അപ്പൊ ഇത് 3 അധ്യായം വരെയാണോ അവിടെ പഠിച്ചത്? എത്ര അധ്യായം പഠിച്ചു അവിടെ?
2 അധ്യായമാണോ പഠിച്ചത്? 3 തുടങ്ങിയില്ല, 2 തീരാനായി. ആ, അപ്പൊ നിങ്ങള് ഒരു കാര്യം ചെയ്യാം, എല്ലാവരുടെയും പേര് എഴുതിക്കോളൂ. ആശ മാതാജി ആണെങ്കിലോ അല്ലെങ്കിൽ റീന മാതാജി, എല്ലാവർക്കും 5 ശ്ലോകം വെച്ച് ചൊല്ലുക. 6:30 കയറുക, എന്നിട്ട് നമ്മൾ 5 ശ്ലോകം വെച്ചിട്ട് ചൊല്ലുക. 7 മണിയാകുമ്പോൾ നമ്മൾ ക്ലാസ്സും തുടങ്ങും. അങ്ങനെ മതി. ഇനി നമ്മൾ ആദ്യത്തെ തവണയായതുകൊണ്ട് ഇങ്ങനെ, ഇനി നെക്സ്റ്റ് ഏകാദശി വരുമ്പോൾ നമ്മൾ 700 ശ്ലോകം ചൊല്ലുന്ന തരത്തിലേക്ക് ഉയരണം. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ ചൊല്ലാം നാളെ. അപ്പൊ എല്ലാവരുടെയും പേര് എഴുതിക്കോളൂ. മാതാജി, നമുക്ക് ഇഷ്ടമുള്ള ശ്ലോകം ചൊല്ലാൻ പറ്റുമോ? അധ്യായം ആ, മാതാജി എത്ര മണിക്കാണ്? 6:30 വൈകിട്ട് നമ്മുടെ ക്ലാസ്സിന്റെ തൊട്ട് മുമ്പായിട്ട് കയറിയാ മതി. കുറച്ച് നേരത്തെ കയറുക, എന്നിട്ട് കുറച്ച് 5 ശ്ലോകം എല്ലാവരും വായിക്കൂ. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. നാളെ ഏകാദശി ആയിട്ട് അതൊരു പുണ്യദിനല്ലേ, ഭഗവാന് സമർപ്പിക്കൂ. അത് എന്തെങ്കിലും തെറ്റുകുറ്റം വന്നാന്ന് വിചാരിച്ച് പേടിക്കണ്ട. അതിന്റെ ക്ഷമാപണം ഞാൻ അവസാനം ചൊല്ലുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അപ്പൊ ഭഗവാൻ അതൊക്കെ പുറത്തോളും, തെറ്റ് വന്നിട്ടുണ്ടെങ്കിലും. അപ്പൊ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എല്ലാവരും പേര് എഴുതിക്കോളൂ മാതാജി. എന്നിട്ട് എല്ലാവർക്കും 5 ശ്ലോകം വെച്ച് ഡിവൈഡ് ചെയ്തിട്ട്, അങ്ങനെ ഡിവൈഡ് ചെയ്ത ലിസ്റ്റ് ഗ്രൂപ്പിലിടും. അപ്പൊ അവരത് ചൊല്ലി പഠിച്ചോളും. മാതാജി 2 മണിക്ക് ഇല്ലേ അപ്പൊ? അല്ല, 2 മണിക്ക് വേണ്ടാന്ന് വെച്ചു. മാതാജി 6:30 എനിക്ക് അമ്പലത്തില് പരിപാടി ഉണ്ടല്ലോ. അതെയോ? അവിടെ ഉത്സവമാണ്. അപ്പൊ നാളെ ഇതാണ്. 2:30 വേറെ ക്ലാസ്സിന്റെ വെച്ചിട്ടുണ്ട്. 3 മണിയുടെ ക്ലാസ്സിന്റെ 2:30 വെച്ചു. അപ്പൊ അതും ഇതുപോലെ കുറച്ച് ശ്ലോകങ്ങൾ മാത്രമാക്കിയിട്ട് നിർത്താൻ പോവാ നാളെ. 18 അധ്യായം വായിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. എല്ലാവരും പുതിയ തുടക്കക്കാരായി എന്റെ പേരില് കുറച്ച് ശ്ലോകങ്ങൾ ചൊല്ലി പഠിക്കുക. അത് 5 ശ്ലോകം ചൊല്ലാൻ പറ്റാത്തവർ 1 ശ്ലോകമെങ്കിലും ചൊല്ലി സമർപ്പിക്കുക. അങ്ങനെയുള്ള രീതിയിൽ എല്ലാവരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പൊ മാതാജിക്ക് പറ്റില്ലെങ്കിൽ അടുത്ത ഏകാദശിക്ക് ചൊല്ലാം അല്ലേ? അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാം? എന്താ ഫോണിന്റെ നെയിമിൽ കയറിയവരെ ഒന്ന് പേര് പറയാമോ? അതന്നെ. V2052 ആരാ? ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്തിട്ടില്ല. ഹരേ കൃഷ്ണ. V20 എന്താ PO അതാരാ? എല്ലാരും വീഡിയോ ഓൺ ചെയ്യൂ പ്ലീസ്. V2052 എന്ന് എഴുതിയത് ആരാ? മാതാജി, പിങ്ക് ഡ്രസ് ഇട്ട മാതാജി പേര് പറയൂ. അൺമ്യൂട്ട് ആക്കൂ. സുശീല വിജയൻ. സുശീല വിജയൻ എന്നാണ് മാതാജിയുടെ പേര് എഴുതിക്കോ. അപ്പൊ എല്ലാവരും മാതാജി. പറയൂ മാതാജി. ആശ മാതാജി പറയൂ. സാംസങ് SM ആരാ? സാംസങ് എന്നുള്ള പേരിൽ ആരാ? അതെ. പിന്നെ ഒരു കാര്യം, നമ്മളുടെ ക്ലാസ്സിൽ തന്നെ അപ്പൊ നാളെ ഏകാദശിയുടെ പാരായണം എല്ലാവരും 6:30 പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. എല്ലാവരും വായിച്ച് വിജയിപ്പിക്കുക, ഭഗവാന് സമർപ്പിക്കുക. നല്ല പുണ്യദിനായിട്ട് നമുക്ക് തെറ്റ് കുറച്ച് വന്നാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ വായിച്ചോളൂ. പിന്നെ ജയ ഏകാദശിയാണെന്ന് ആശ മാതാജി പറഞ്ഞിരിക്കണു. നാളെ ജയ ഏകാദശിയാണെന്ന്. അപ്പോ അതെ. പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മളുടെ ക്ലാസ്സിൽ തന്നെ 2-3 പേരെ ലീഡറായിട്ട് തിരഞ്ഞെടുക്കണം. ആരാന്ന് തിരഞ്ഞെടുക്കണ്ട, നിങ്ങൾ സ്വയം പറഞ്ഞോളൂ. അപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഇപ്പൊ ഗ്രൂപ്പിൽ, നിങ്ങൾക്ക് കാണാം ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് നമ്മുടെ ലൈവ് അവിടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പിന്നെന്താ ക്വസ്റ്റ്യനുകൾ
പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ജോലികൾ നിങ്ങൾ തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റണമാതിരി നിങ്ങൾക്ക് അതൊക്കെ പഠിപ്പിച്ചു തരും. നിങ്ങൾക്ക് വില്ലിങ്നെസ് ഉണ്ടായാൽ മതി. പഠിപ്പിക്കലൊക്കെ പറഞ്ഞൊക്കെ തരും, എങ്ങനെ ചെയ്യണം എന്നൊക്കെ പഠിപ്പിച്ചു തരും. അതിനാരാ വില്ലിങ് ആവണേ? പറയൂ, സ്വയം പറഞ്ഞോളൂ, ആരാ വില്ലിങ് ആവുക? ലതിക മാതാജി ഓക്കെ ആണോ? ആ, അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തോളൂ ആശ മാതാജി. പിന്നെ ആരാ? ഡോക്ടർ രമണി മാതാജി വില്ലിങ് ആണോ? മാതാജി അൺമ്യൂട്ട് ചെയ്യൂ. എവിടെ മാതാജി? എവിടെ മാതാജി? പോയി. പിന്നെ ആരാ സ്വയം പറയൂന്നേ? എല്ലാവരും ലെഫ്റ്റായി പോയാ? ഗൗരി മാതാജിക്ക് പറ്റുമോ? രാജശ്രീ മാതാജി ഉണ്ട്. ആ, രാജശ്രീ മാതാജിക്ക് പറ്റുമോ? ഷീല മാതാജി പറ്റുമോ? ഷീല മാതാജിക്ക് പറ്റുമോ? ചെയ്യാം മാതാജി. ആ, ആരാ ചെയ്യാന്ന് പറഞ്ഞേ? ഷീല മാതാജി. ഷീല മാതാജി. ഓക്കെ, ഷീല മാതാജി. പിന്നെ ആരാ? ഹേമലത മാതാജിക്ക് പറ്റുമോ? ചെയ്യാം. ആ, ഹേമലത മാതാജി, ഇന്ദിര മാതാജി. പിന്നെ എല്ലാവരും ഇങ്ങനെ വിളിക്കുകയാണ് ഞാൻ. സ്വയം പറയണില്ല ആരും. ആ, ചെയ്യാം. ഇന്ദിര മാതാജിയുടെ പേര് എഴുതിക്കോളൂ കേട്ടോ. അപ്പൊ 4 പേരായി. ഇനി ആരാ വരണെന്ന് വെച്ചാ നമുക്ക് ചേർത്താം. അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ അതൊക്കെ പഠിപ്പിച്ചൊക്കെ തരൂ കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. 4 പേരായി. ലതിക മാതാജി, ഷീല നമ്പ്യാർ മാതാജി, ഇന്ദിര മാതാജി. 4ാമത്തെ മാതാജി? ഹേമലത മാതാജി. ഹേമലത. അപ്പൊ 4 പേര്. അപ്പൊ അങ്ങനെ അവര് ലീഡറാക്കിയിട്ട് അവര് തന്നെ ഇതില് പഠിച്ചിട്ട് ഇതൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ പഠിച്ചിട്ട് അവരൊക്കെ സഹായിക്കുക. അതാണ് സേവനം ചെയ്യുക. ക്ലാസ്സും നടക്കും, അതിനോടൊപ്പം നിങ്ങൾ ഈ സേവനവും ചെയ്യാം. ഇത്രേ വേണ്ടൂ. അങ്ങനെ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാ ഗൂഗിൾ ഫോം എല്ലാരും ഫില്ല് ചെയ്ത് അയച്ചോ? ആ, അയച്ചു. അതൊക്കെ അറിയാൻ പറ്റാത്തവര് അഡ്മിന്മാരോട് ചോദിച്ചാൽ മതി എങ്ങനെയാ ചെയ്യണ്ടേ. എന്റെ ഒരു ബന്ധു മരിച്ചിട്ടൊന്നും 5 ദിവസമേ ആയുള്ളൂ. അപ്പൊ നാളെ എനിക്ക് പാരായണം ചെയ്യാൻ പറ്റില്ലല്ലോ. അടുത്ത ബന്ധുവാണ്. അപ്പൊ ഇന്ദിര മാതാജിയെ ഒഴിവാക്കിക്കോളൂ, അടുത്ത പ്രാവശ്യം ചൊല്ലട്ടെ അല്ലേ റീന മാതാജി? അതവരുടെ മനസ്സിലങ്ങനെ ആവുമ്പോ അതെ. അപ്പൊ അങ്ങനെ പിന്നെ ഗൂഗിൾ ഫോമിന്റെ പിന്നെ വേറൊന്നും ഇല്ല നമുക്ക് അല്ലേ? വേറെന്തെങ്കിലും ഉണ്ടോ പറയാൻ? ആ, ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങള് അത് 5 ശ്ലോകം വെച്ചിട്ട് അഡ്മിന്മാര് അത് എഴുതിയിട്ട് ഗ്രൂപ്പിലിടും. അപ്പൊ നിങ്ങൾക്ക് മുമ്പ് തന്നെ ചൊല്ലണതിന് മുമ്പ് തന്നെ ആ 5 ശ്ലോകം ഒന്ന് ചൊല്ലി പഠിച്ച് വെക്കാം. അപ്പൊ നമുക്ക് അവിടെ നന്നായിട്ട് ചൊല്ലാം. ഇനിയിപ്പോ പേടിക്കൊന്നും വേണ്ട. അതിന് സമയം ഉണ്ടായില്ലെങ്കിലും കുറച്ച് തെറ്റിയാലും പേടിക്കാനൊന്നുമില്ല കേട്ടോ. അറിയുന്ന പോലെ ചൊല്ലി സമർപ്പിക്കുക ഭഗവാന്. ഭക്തിയോടുകൂടി ചൊല്ലി സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് സ്വീകരിക്കും സന്തോഷത്തോടെ. മാതാജി ഒരു ശ്ലോകം ചൊല്ലിയിട്ട് തരാമോ മാതാജി? ആ, ചൊല്ലുന്ന ഗ്രൂപ്പിലില്ലേ മാതാജി? ഇല്ലേ ചൊല്ലി പഠിക്കുന്ന ഗ്രൂപ്പിൽ ചേർന്ന്? ആ, അവിടെ ചൊല്ലിയിടണ്ട്. അവിടെ സംശയം ചോദിച്ചാലും നാളെ ഇപ്പോ ചൊല്ലാൻ പോണ 5 ശ്ലോകം അതൊന്ന് ചൊല്ലി തരൂന്ന് പറഞ്ഞാ ആ ഗ്രൂപ്പിൽ ചൊല്ലിയിട്ട് തരാൻ അവിടെ മാതാജിമാരുണ്ട്. അതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കൂ മാതാജി. ആ, ഗ്രൂപ്പ് ആഡ് ചെയ്യാൻ പറയാം. ആ, ഹേമലത മാതാജിനെ ആഡ് ചെയ്തോളൂ. രാജേശ്വരി മാതാജി ഇന്നലെ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താ എനിക്ക് മനസ്സിലായില്ല. മാതാജിനോട് ചോദിപ്പിക്കാമോ? ഹരേ കൃഷ്ണ. അതെന്നാ ഡീറ്റെയിൽസ് ചോദിച്ചിരിക്കുന്നതില് ഭക്തയുഗം എന്നാ കിടക്കുന്നത്. അതെന്നതാ? അതോ ഭക്ത ലിംഗമാണോ? ഞാൻ കണ്ടില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ നോക്കിയല്ലോ, കണ്ടില്ല.
ആദ്യം ഡിവോട്ടി പേര് നെയ്മ, അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യുന്നു, അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ചിരിക്കും ഫോൺ നമ്പർ, അത് കഴിഞ്ഞ് പിന്നത്തേതാണ് ഭക്ത യുഗം എന്ന് എഴുതിയിരിക്കുന്നു. അതാണ് എനിക്ക് സംശയം. ഒന്ന് അയച്ചു തന്നാ മതി, ഇങ്ങോട്ടൊന്ന് അയച്ചു തരും, ഞാൻ നോക്കി. അത് ഭക്ത ലിംഗമായിരിക്കും അല്ലേ? എന്തോ ആയിരിക്കും. അങ്ങനെ ഒരു ലിങ്ക് കണ്ടില്ലല്ലോ. ഗൂഗിൾ ഫോം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം ഇപ്പൊ. ഡിവോട്ടി നെയിം, ഡിവോട്ടി ഇമെയില്, ഡിവോട്ടി മൊബൈൽ നമ്പർ, ഡിവോട്ടി ഏജ് ആണ് മാതാജി, ഏജ് ആയിരിക്കും അല്ലേ? അത് ശരി. ഏജ് അല്ലേ? ഏജ് പക്ഷെ യുഗം എന്നാ കിടക്കുന്നത്. മലയാളത്തിൽ ആക്കിയപ്പം ഭക്ത യുഗം. അത് ശരി, പ്രായം ഏജ് ആണ് കേട്ടോ, അത് ഏജ് ആണ് ചോദിച്ചിരിക്കുന്നത്. മലയാളത്തിലല്ലേ? ഓ ശരി, ഇപ്പൊ പിടികിട്ടി. ഇതിലും ഭേദം ഇംഗ്ലീഷിലുള്ളത് ഫില്ല് ചെയ്യായിരുന്നു. എങ്ങനെയാ അത് മലയാളാക്കിയേ? അത് ട്രാൻസ്ലേറ്റ് വന്നിട്ടുണ്ടോ? അപ്പൊ അത് ശരി. ഞാനും അന്തം വിട്ടുപോയി. കൊറേ എന്നോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചു എവിടെ ദൈവമേ ഇത്. ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല, വേറെ ഒന്നുമില്ല. ഇനി എന്തെങ്കിലും? ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം, നാളെ 6:30 കേട്ടോ.